ഹായ് ഫ്രണ്ട്സ്, ബിവി സ്പെഷ്യലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു ഞണ്ട് റോസ്റ്റാണ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ 500 ഗ്രാം ഞണ്ടാണ് എടുത്തിട്ടുള്ളത്. അതിന് 3 വലിയുള്ളി, 5-10 ചെറിയുള്ളി, പിന്നെ വലിയൊരു തക്കാളി, 3 പച്ചമുളക്, 2 പീസ് കൊടംപുളി, ചതച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, അതിൻ്റെ കൂടെ വെളിച്ചെണ്ണയും വേണം. അതിലേക്ക് വേണ്ടുന്ന പൊടികൾ: മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, അതുപോലെ ഉപ്പ്. ഇനി കഴുകി വൃത്തിയാക്കിയ ഞണ്ട് ഞാൻ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് എന്നിട്ട് നമ്മൾ ഈ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളിയിൽ നിന്ന് കുറച്ച് ഭാഗം എടുത്തിട്ട് അതിലേക്ക് ഇടുക. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ നമ്മൾ എടുത്തു വെച്ച 2 പീസ് കൊടംപുളി, അതും അതിൻ്റെ വെള്ളവും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് അതിൻ്റെ ഇളക്കി കൊടുക്കുക, അതെല്ലായിടത്തും ഒന്ന് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുക്കുക, 1/2 കപ്പ് വെള്ളവും കൂടെ നമ്മൾ അതിന് ഒഴിച്ചു കൊടുക്കണം. സമയം കൊണ്ട് ലൈക്ക് അടിക്കാനുള്ളവർ ലൈക്കും, സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബും ചെയ്തോളെ. ഇനി അതിനെ ഞാൻ മൂടി വെച്ചിട്ട് 10 മിനിറ്റ് വേവാൻ വിടുക. 10 മിനിറ്റിന് ശേഷം ഞാൻ ഇതിൻ്റെ മൂട് തുറന്ന്, ഇപ്പോൾ നിങ്ങൾക്ക് കാണാം അതിലെ വെള്ളമൊക്കെ വറ്റി, ഇച്ചിരി വെള്ളം കൂടി ഉള്ളൂ, ബാക്കിയൊക്കെ വറ്റി. അപ്പോൾ ഇതിനി നമുക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം, മസാല ആക്കണം. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് ഇതിനാവശ്യം കേട്ടോ, വേറെ എണ്ണയേക്കാളും നല്ലത് വെളിച്ചെണ്ണയാണ്. കാരണം നമ്മൾ ഈ വെളിച്ചെണ്ണ, ചെറിയുള്ളി, ഇതെല്ലാം റോസ്റ്റിന് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. കഴിയുന്നതും അത് തന്നെ ഉപയോഗിക്കാൻ നോക്കുക, എന്നാലും നമ്മളെ കറിക്ക് നല്ലൊരു രുചിയുമാണ് ഒക്കെ ഉണ്ടാകുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, ഇനി നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കണം. അതിനുശേഷം ചെറിയുള്ളി ഇട്ട് കൊടുക്കുക, ഒന്ന് വഴറ്റിയതിനു ശേഷം സവോളയും ഇട്ട് കൊടുക്കുക. ഇനി ഈ സവോളയൊക്കെ നന്നായി വാടി ഒന്ന് നിറം മാറി വന്നു കഴിഞ്ഞാൽ മാത്രം നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക്. ഇത് 1 ടീസ്പൂൺ നിറച്ച് തന്നെ ഇടണം. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക, അതിന് ശേഷം മാത്രമേ മുളക് പൊടി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്, അതും നിറച്ച് തന്നെ ഇടണം, വേറെ എരിവൊന്നും ഇതിലില്ല. മുളക് പൊടി ഇടുമ്പോൾ നമ്മൾ ഒന്ന് ലോ ആക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ഓഫ് ചെയ്യണം ഫ്ലെയിം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഞാനിവിടെ ചട്ടി എടുത്തത് കാരണം നല്ല ചൂടാണ്, അതുകൊണ്ട് ഞാനിത് ഓഫ് ചെയ്തിട്ടാണ് മുളക് ഇട്ട് കൊടുക്കുന്നത്. മുളകിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി നന്നായിട്ട് വേവണം, അത് ഉടഞ്ഞ് അതിൽ ചേരണം. അതായത് നമ്മളെ കറി നല്ല ജ്യൂസി ആയിരിക്കണം, വേറെ വെള്ളമൊന്നും നമ്മളിനി ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും നമ്മൾ മസാലയൊക്കെ നല്ല ജ്യൂസി ആയിട്ടുണ്ട്, തക്കാളിയൊക്കെ നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഞണ്ട് ഇട്ട് കൊടുക്കേണ്ടത്. മസാലയിലേക്ക് ഞണ്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്ത 2 കൊടംപുളീൻ്റെ പീസ് ഉണ്ട്, അതെടുത്ത് മാറ്റിക്കളയണം. ഇനി ഞണ്ട് ഇട്ടതിന് ശേഷം നമ്മൾ ഈ മസാല കൊണ്ട് ആ ഞണ്ടിൻ്റെ മുകളിലേക്കെല്ലാം ഒന്ന് പുരട്ടി കൊടുക്കുക. അതായത് നമ്മൾ തവി കൊണ്ട് തന്നെ അതിനെ പൊത്തിക്കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മസാലയും ഞണ്ടും മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അതിനെ വേവാൻ വിടുക. ഇപ്പോൾ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്, ഞാനിത് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡിയായി. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്സൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻസിലേക്കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ, ബൈ, താങ്ക് യു.